Hi friends, welcome back to my channel Tashubz creation. ഇന്നത്തെ റെസിപ്പി കട്ട്ലറ്റിൻ്റേതാണ്. അപ്പോൾ നമുക്കതെങ്ങനെ പെട്ടെന്ന് തയ്യാറാക്കാൻ നോക്കാം. അപ്പോൾ കട്ട്ലറ്റ് എല്ലാവർക്കും അറിയുന്നൊരു റെസിപ്പിയാണ്. അറിയാത്തവർക്കായിട്ടും പിന്നെ ഫുഡിൽ പഠിച്ചു വരുന്നവർക്കായിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് നല്ലപോലെ ചൂടായി വരുമ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് 2 തണ്ട് കറിവേപ്പില കൂടി ചേർത്തെടുക്കാം. 3 വലിയ സവാള കൂടി അരിഞ്ഞത് ചേർത്തെടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്കതിലേക്കായിട്ട് പച്ചമസാല കൂടി ആഡ് ചെയ്യണം. ഞാനിപ്പോൾ 1 സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 1 സ്പൂൺ പച്ചമുളക് പേസ്റ്റ് കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്കായിട്ട് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. 1/2 ടീസ്പൂൺ ഗരം മസാല, 1 സ്പൂൺ ചിക്കൻ മസാല കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ മസാലപ്പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്കായിട്ട് ചിക്കനും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. എല്ലില്ലാത്ത ചിക്കൻ കൈ വെച്ചിട്ട് നല്ലപോലെ പിച്ചെടുത്തതാണ്. പിന്നെ ഇതിലേക്കായിട്ട് നമുക്ക് ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ 3 വലിയ ഉരുളക്കിഴങ്ങാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ചെറുതാണെങ്കിൽ ഒരു 4 എടുത്താൽ മതി. അവസാനമായിട്ട് നമുക്കിതിലേക്ക് മല്ലിയില കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതിനെ കട്ട്ലേറ്റിൻ്റെ ഷേപ്പിലാക്കിയിട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ എല്ലാം തന്നെ ഇതേപോലെ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇതിന് കോട്ടിങ് കൊടുക്കണം. അതിനായിട്ട് ഞാനിപ്പോൾ കുറച്ച് മൈദ എടുത്തിട്ടുണ്ട്. 2 മുട്ട ഉപ്പും കുരുമുളകും കൂടി ഇട്ടിട്ട് ബീറ്റ് ചെയ്തെടുത്തതാണ്. പിന്നെ ഇതിലേക്കായിട്ട് ബ്രെഡ് ക്രംസ് വേണം. ഞാൻ ബ്രെഡ് പൊടിച്ചിട്ട് ഒന്ന് വറുത്തെടുത്തിട്ടുള്ളതാണ്. ഇനി നമുക്ക് കോട്ടിങ് ചെയ്ത് തുടങ്ങാം. ആദ്യം നമ്മുടെ മൈദ മാവിലൊന്ന് ഡിപ്പ് ചെയ്തിട്ടെടുക്കാം. ഇനി നമ്മളതിനെ മുട്ടയുടെ മിക്സിയിലൊന്ന് ഡിപ്പ് ചെയ്തിട്ടെടുക്കാം. നേരെ ബ്രെഡ് ക്രംസിലിട്ടിട്ട് കോട്ട് ചെയ്തിട്ടെടുക്കാം. എല്ലാം ഇതേപോലെ തന്നെ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ എല്ലാം തന്നെ ഇതേപോലെ കോട്ടിങ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കട്ട്ലറ്റ് ഇടുമ്പോൾ നമ്മളധികം ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാൻ ചെയ്യേണ്ടത്. അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ പുറകുവശം നല്ലപോലെ ഫ്രൈ ആയി വരുമ്പോൾ മറിച്ചിട്ടിട്ട് 2 വശവും നല്ലപോലെ ഫ്രൈ ആയി വരുമ്പോൾ നമുക്കിതൊന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന കട്ട്ലറ്റ് ഇവിടെ റെഡിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. താങ്ക് യു ഫോർ വാച്ചിങ്.